ഇന്നത്തെ വചന പ്രഭാതത്തിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങളിൽ നിന്നുള്ള ചിന്തകളാണ് സാധാരണയുള്ള നമ്മുടെ ആത്മീയ മീറ്റിങ്ങുകൾ പോലെയുള്ള ഒരു സന്ദേശങ്ങളല്ല, പ്രായോഗിക ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്. വിശേഷാൽ ചെറുപ്പക്കാർക്കാണിത് അധികം പ്രയോജനപ്രദമായിരിക്കുന്നത്. ഒരു നല്ല ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള ചിന്തകളാണ് ഈ പുസ്തകത്തിൽ അധികവും നൽകിയിരിക്കുന്നത്. രണ്ടാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ ഇന്ന് നമുക്ക് നോക്കാം. അത് നിന്നെ പരസ്ത്രീയുടെ കയ്യിൽ നിന്നും ചക്കരവാക്ക് പറയുന്ന അന്യസ്ത്രീയുടെ വശത്തു നിന്നും വിടുവിക്കും. അവൾ തൻ്റെ യൗവന കാന്തനെ ഉപേക്ഷിച്ച് തൻ്റെ ദൈവത്തിൻ്റെ നിയമം മറന്നു കളഞ്ഞിരിക്കുന്നു. അവളുടെ വീട് മരണത്തിലേക്കും അവളുടെ പാതകൾ പ്രേതന്മാരുടെ അടുക്കലേക്കും ചാഞ്ഞിരിക്കുന്നു. അവളുടെ അടുക്കൽ ചെല്ലുന്ന ഒരുത്തനും മടങ്ങി വരുന്നില്ല, ജീവൻ്റെ പാതകളെ പ്രാപിക്കുന്നതുമില്ല. ആദ്യം നമ്മൾ കണ്ടത് ദുഷ്ടൻ്റെ വഴി, വിഘടം പറയുന്നവരുടെ കൂട്ടം, വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നവരുടെ കമ്പനി, ദോഷപ്രവൃത്തിയിൽ സന്തോഷിക്കുകയും വളഞ്ഞ വഴിയിൽ നടക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. അവരുടെ സ്വാധീനത്തിൽ നിന്ന് നീ വിടുതൽ പ്രാപിക്കണം. നമ്മുടെ കൂട്ടുകെട്ടുകൾ നമ്മെ വഴിതെറ്റിക്കും, ഇതുറപ്പാണ്. അതുകൊണ്ട് ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നത് വളരെ ആലോചിച്ചിട്ട് വേണം. രഹസ്യത്തിലെങ്കിലും ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നവർ നിൻ്റെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് വേഗത്തിൽ ഒഴിവാക്കിക്കൊള്ളുക. അവനെ രക്ഷിക്കാൻ നീ ശ്രമിക്കുമെങ്കിലും അവൻ നിന്നെ ശിക്ഷിക്കുകയായിരിക്കും പരിണിത ഫലം. അപ്പം അതൊരു കൂട്ടാണെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പ് കണ്ടോണം, അത് ലേഡീസാണ്. അതായത് പുരുഷന്മാരെ ഫേസ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ രണ്ടു കൂട്ടരും കേട്ടുകൊള്ളുക. ഒന്ന്, ഗുണ്ടാസംഘങ്ങളുടെ സ്വാധീനം, മദ്യപന്മാരുടെ സ്വാധീനം, അഴിമതിക്കാരുടെ സ്വാധീനം, അനീതിയിലേക്ക് പോകുന്ന ഒരു ഗ്രൂപ്പ് ആളുകളുടെ സ്വാധീനത്തിൽ വീഴാതിരിക്കുക. രണ്ടാമത്തേത് ഇമ്മോറാലിറ്റിയിലേക്ക് പോകുന്ന വഴിവിട്ട ലൈംഗികതയിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു സമൂഹം. അതിന്ന് വർദ്ധിച്ചിരിക്കുകയല്ലേ, അല്ലേ? കുറയുകയല്ലോ, വർദ്ധിച്ചിരിക്കുകയല്ലേ? കുടുംബമായിട്ടിരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമായതുകൊണ്ട് ഞാനതിനെ അധികം വിശദീകരിക്കുന്നില്ല. ഇവിടെ എഴുതിയിരിക്കുന്നത് പരസ്ത്രീ, ചക്കരവാക്ക് പറയുന്ന അന്യസ്ത്രീ. നമ്മുടെ അമ്മ, പെങ്ങൾ, ഭാര്യ, ഈ മൂന്ന് ബന്ധമാണ് സ്ത്രീകളുമായിട്ട് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഭാര്യയോട് നമ്മൾ ബന്ധപ്പെടുന്ന മനോഭാവത്തിലല്ല അമ്മയെയും പെങ്ങളെയും നാം നോക്കുന്നത്, കാണുന്നത്, ഇടപെടുന്നത്. അപ്പോൾ ബൈബിളിനൊരു കൾച്ചറുണ്ട്, മുതിർന്ന സ്ത്രീകളെ അമ്മമാരെ പോലെയും ഇളയ സ്ത്രീകളെ സഹോദരിമാരെ പോലെയും കാണണം, ട്രീറ്റ് ചെയ്യണം എന്നാണ്. എന്നാൽ അങ്ങനെയല്ലാതെ നമ്മെ വശീകരിക്കുന്ന, സ്വാധീനിക്കുന്ന സ്ത്രീകൾ ഈ ഭൂമിയിൽ എല്ലാ പട്ടണത്തിലും ഉണ്ട് എന്ന് അറിയാമല്ലോ, അറിയണം. നോക്കൂ, പരസ്ത്രീ, ചക്കരവാക്ക് പറയുന്ന അന്യസ്ത്രീ. എന്താണ് അവൾ ഇങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കാൻ കാരണം? യൗവന കാന്തനെ ഉപേക്ഷിച്ചു,
സ്വന്തം ഭർത്താവിനോട് മൊഴി ചൊല്ലി, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസത്തിലാണ്, അകലമാണ്. ദൈവത്തിൻ്റെ നിയമം മറന്നു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഫാമിലിയിൽ കാണിച്ചു കൂട്ടുന്ന അവിശ്വസ്തതകൾ ദൈവത്തോടുള്ള നിയമമാണ് തെറ്റിക്കുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെ ഉടമ്പടി എന്ന് പറയുന്നത് ദൈവിക ഉടമ്പടിയാണ്. ഒരാള് വിവാഹം ചെയ്യുമ്പോൾ ഭാര്യയുമായിട്ട് പറയുന്ന ആ ഉഭയസമ്മതം നിശ്ചയമായിട്ടും ദൈവിക ഉടമ്പടിയാണ്. അതിൽ ഞാൻ എൻ്റെ ഭാര്യയോ എൻ്റെ ഭാര്യ എന്നെയോ ചതിക്കുകയാണെങ്കിൽ, അവിശ്വസ്തത കാണിക്കുകയാണെങ്കിൽ ദൈവിക ഉടമ്പടിയാണ് ഞാൻ ലംഘിക്കുന്നത്. അങ്ങനെ ലംഘിച്ചവർക്ക് മാത്രമേ പരപുരുഷനെയോ പരസ്ത്രീയെയോ മോഹിക്കാനോ സമീപിക്കാനോ കഴിയുകയുള്ളൂ. ഹേ ചെറുപ്പക്കാരെ, ഗൗരവമായി ഇതിനെ കാണണം, ഗൗരവമായി ഇതിനെ കാണണം. വഴിവിട്ട ലൈംഗികതയിലേക്ക്, ചെറുപ്പക്കാരെ തള്ളിവിടുന്ന ഒരു മീഡിയ സംസ്കാരം വളർന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവവചനത്തിൽ നിങ്ങളുടെ ഹൃദയത്തെ ഉറപ്പിച്ചുകൊള്ളുക, അത് നിങ്ങളെ സംരക്ഷിക്കും. ആമേൻ. ഈ സന്ദേശങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സപ്പും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.